ഹായ് ഫ്രണ്ട്സ്, ab4ur നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള നഗറ്റ്സ്, സ്പൈസി നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പോകുന്നതിന് മുമ്പേ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് തന്നെ ഞാൻ ഒരു 250 ഗ്രാം ചിക്കൻ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പാപ്രിക്ക പൗഡർ എടുത്തിട്ടുണ്ട്. പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ സാധാരണ കാശ്മീരി ചില്ലി ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. സോയാ സോസും ഒരു അടപ്പിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു ബ്രെഡിനെ ബ്രെഡ് ക്രംസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പാപ്രിക്ക പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ചേർത്ത് കൊടുക്കാം. സോയാ സോസും ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്പൈസി ആയതുകൊണ്ടാണ് കുറച്ച് കുരുമുളക് പൊടിയും പാപ്രിക്ക പൗഡറൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്പൈസി എല്ലാം ഇഷ്ടമെങ്കിൽ അതിൻ്റെ അളവ് ഇച്ചിരി കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാതെ അപ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് അത് കിട്ടുന്നത്. നമുക്ക് അത് നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ തേക്കുന്നുണ്ട്. കയ്യിലൊട്ടി പിടിക്കാതൊക്കെ ഇരിക്കാനായിട്ടും കൂടിയാണ് ചെയ്യുന്നത്. നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താലും മതി. ഇതുപോലെ. ഞാനിപ്പോൾ ഇതൊരു വലിയ ബോൾഡ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് ഒന്നും കൂടെ നല്ലപോലെ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് പരത്തി കൊടുത്താലും മതി. രണ്ട് രീതിയിലും ചെയ്യാം നമുക്ക്. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലേക്കും വലിക്കാനായിട്ട് ജസ്റ്റ് ഇത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് സൈഡൊന്ന് ഷേപ്പ് ചെയ്യണ രീതിയിൽ എടുക്കാം. അല്ല, നിങ്ങളുടെ അടുത്ത് ചെറിയ മോൾഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ഷേപ്പിൽ ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ ചെറിയ സ്ക്വയർ പാറ്റേണിലുള്ള നൈഫ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ബോളായിട്ടൊക്കെ എടുക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഏത് ഷേപ്പിൽ വേണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പം ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്ക്വയർ പാറ്റേണിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചെറിയ നഗറ്റ്സിൻ്റെ പീസസ് കിട്ടുന്നത്. ഇപ്പം നമുക്കെല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കെല്ലാം കൂടെ ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് ചെയ്തെടുക്കാം. ബാക്കി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതും കൂടെ നമുക്ക് ബോൾസ് ആയിട്ട് ഇതാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഫുൾ നമുക്ക് സ്ക്വയർ പാറ്റേണിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും.
നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ടി കൂട്ടുകയോ കട്ടി കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒത്തിരി കട്ടിക്ക് എടുത്തിട്ടില്ല, ചെറിയ കട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കോൺഫ്ലോർ ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും ആവശ്യമില്ല, അത് എന്തോരാണ് പൊടി മുക്കിയെടുക്കാൻ ആവശ്യമുള്ളത് അത് മാത്രം ചെയ്തെടുത്താൽ മതി. ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ബ്രെഡ് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിൽ എണ്ണ ഒഴിക്കൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് പാൻ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഓയിലി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന നഗറ്റ്സിൻ്റെ ഇത് ജസ്റ്റ് കോൺഫ്ലോറിൽ കവർ ചെയ്തെടുക്കുകയാണ്. ഡയറക്റ്റ് നമ്മൾ കോൺഫ്ലോറിൽ കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക്. ബ്രെഡ് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പോർഷനും കൂടെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ നമ്മുടെ പീസസും നമുക്ക് കോൺഫ്ലോറിൽ കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പീസസ് എല്ലാം നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കവർ ചെയ്യാനായിട്ട് ഒരു മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു മുട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് മുട്ടയിൽ വ്യത്യാസം വരുത്തുക. അതിലേക്ക് നമ്മൾ നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പാലെടുത്തിട്ടില്ല അതിൻ്റെ അകത്ത്, അതൊക്കെ ഓപ്ഷണലാണ്. ഇനി നമ്മൾ ആ കവർ ചെയ്ത് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇട്ട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നഗറ്റ്സിൻ്റെ പീസ് നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. ഇനി നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോൺഫ്ലോർ ഇട്ട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നഗറ്റ്സിൻ്റെ പീസ് നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുക്കുകയാണ്. എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാക്കിയും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നഗറ്റ്സ് എല്ലാം നമ്മൾ നല്ലപോലെ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ലപോലെ ഡീപ്പ് ഫ്രൈ ആണെങ്കിലും കുഴപ്പമില്ല, ഷാലോ ഫ്രൈ ആണെങ്കിലും കുഴപ്പമില്ല. എല്ലാ സൈഡും നല്ലപോലെ മുരിഞ്ഞെടുക്കണമെന്നുള്ളൂ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പച്ച ഇറച്ചിയല്ല ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഏറ്റവും നല്ലത് ലോ ഫ്ലെയിമിൽ ഇട്ട് കുറച്ച് നേരം കൊണ്ട് വേവിച്ചെടുക്കണതാണ് നമുക്ക് നല്ലത്. എപ്പോഴും അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മൾ വെക്കുന്ന മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ടുണ്ടെങ്കിൽ വെക്കുന്ന മുരിഞ്ഞതുപോലെ കിട്ടും നമുക്ക്. പക്ഷേ അത് നല്ലപോലെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ടി ഇച്ചിരി കൂടെ കുറച്ചും എടുത്തത്. കട്ടി കൂട്ടിയെടുക്കുകയാണെങ്കിലും കട്ടി കുറച്ചെടുക്കുകയാണെങ്കിലും നല്ലപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് ഷാലോ ഫ്രൈ ആണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാം തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാറ്റാം. അപ്പോൾ നമ്മുടെ സ്പൈസി ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് കൂടിയാണ്. നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുന്നവരായിരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി കൂടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.